ചേട്ടാ ഒരു കേക്ക് വേണം. ഏത് കേക്കാ വേണ്ടേ? നോക്കട്ടെ. അവക്ക് ഇഷ്ടമുള്ള കേക്ക് ചോക്ലേറ്റാ. അത് വാങ്ങിയാൽ അവൾ എനിക്കൊരു കഷ്ണം മാത്രമേ തരൂ. ബാക്കിയൊക്കെ അവള് കഴിച്ചു തീർക്കും. അതുകൊണ്ട് എന്റെ ഫേവറേറ്റ് ആയ സ്ട്രോബെറി കേക്ക് വാങ്ങാം. ചേട്ടാ സ്ട്രോബെറി കേക്ക്. ഓക്കെ. എന്തെങ്കിലും എഴുതാനുണ്ടോ? അവളുടെ ഒറിജിനൽ പേര് എഴുതണോ അതോ വീട്ടിൽ വിളിക്കുന്ന പേര് എഴുതണോ? അവളുടെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നേല്ലേ, വീട്ടിൽ വിളിക്കുന്ന പേര് എഴുതാം. ചേട്ടാ ഹാപ്പി ബർത്ത്ഡേ വാവച്ചിന്ന് എഴുതിക്കോ. അവളെ നാണം കെടുത്തിട്ട് തന്നെ കാര്യം. ചേട്ടാ ഏജ് കൂടി എഴുതിക്കോ, 22. എന്തായാലും ഇൻസ്റ്റയിൽ അവള് പോസ്റ്റ് ചെയ്യും. അപ്പൊ എല്ലാരും അവളുടെ ഏജ് കൂടി അറിയട്ടെ. ആ പൊട്ടിക്കുന്ന സാധനത്തിന്റെ പേരെന്താ? ചേട്ടാ ഇങ്ങനെ പൊട്ടിക്കുന്ന പോപ്കോൺ ഇല്ലേ? പാർട്ടി പോപ്പർ ആണോ? അത് തന്നെ. എന്തായാലും അത് കറക്റ്റ് സമയത്ത് പൊട്ടാനൊന്നും പോണില്ല. ചുമ്മാ ഒരു ഷോയ്ക്ക് വാങ്ങിയേക്കാം. ഡോണട്സ് സർപ്രൈസ് ആയിട്ട് അതോടെ വാങ്ങിയാലോ? വേണ്ട, അമ്മ എന്നെ സർപ്രൈസ് ആക്കും. കാൻഡിൽസ് വേണ്ടേ? കാൻഡിൽസ് 2 എടുത്തോ. ഡയറി മിൽക്കോ മറ്റോ വേണോ? വേണ്ട. പിന്നെ ഡയറി മിൽക്ക് അവൾക്ക് ഇതൊക്കെ തന്നെ ധാരാളമാ.